ഹലോ, ഇന്ന് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് റെസ്പിറേറ്ററി റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ പ്രോബ്ലംസിനും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് പ്രോഡക്റ്റ് ആണ് അസ്ലി വാഷാദി കഫ് സിറപ്പ്. നമുക്ക് ഒരുപാട് മെസ്സേജ് വരാറുണ്ട് കേട്ടോ, അലർജി സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾക്ക്, മൂക്കൊലിപ്പ്, മൂക്ക് ചൊറിച്ചില്, കണ്ണ് ചൊറിച്ചില്, തുമ്മല്, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും പ്രോഡക്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഇങ്ങനെയുള്ള എല്ലാ ബുദ്ധിമുട്ടുകൾക്കും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് പ്രോഡക്റ്റ് ആണ് അസ്ലി വാഷാദി കഫ് സിറപ്പ്. വിട്ടുമാറാത്ത ചുമ, അലർജി, തുമ്മല്, ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ട്, മൂക്കൊലിപ്പ്, മൂക്ക് ചൊറിച്ചില്, കണ്ണ് ചൊറിച്ചില്, തൊണ്ടല് കരകരപ്പ്, തലവേദന, ഇങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് ആണിത്. ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾക്കൊക്കെ ആയുർവേദത്തിൽ ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള വാശ, ആടലോടകം, ചുക്ക്, കുരുമുളക്, തിപ്പല്ലി, ഏലം, പട്ട, ഗ്രാമ്പു, ജാതിക്ക, അരിട്ടമധുരം തുടങ്ങിയിട്ടുള്ള 13ഓളം ആയുർവേദ കൂട്ടുകളാണ് അസ്ലി വാഷാദി കഫ് സിറപ്പ്. ചെറിയ കുട്ടികൾക്കും വലിയവരും ഒക്കെ സേഫ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് ആണിത്. കഫത്തെ പുറന്തള്ളുന്നതിനും അതേപോലെ തന്നെ ശ്വാസകോശത്തെ ശുദ്ധീകരിക്കുന്നതിനും ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യുന്നതിനൊക്കെ ഒരു ബെസ്റ്റ് പ്രോഡക്റ്റ് ആണ് അസ്ലി വാഷാദി കഫ് സിറപ്പ്. 100 ml ഒരു ബോട്ടിന് വെറും 60 രൂപീസ് മാത്രമാണ് റേറ്റ് വരുന്നത്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിന്ന് കോൺടാക്ട് ചെയ്യുക. താങ്ക്